ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അത് സ്വന്തം നാടായ കോഴിക്കോട് തന്നെയാണ്. അപ്പോൾ കോഴിക്കോട് ടൗണിൽ തന്നെ ഈസ്റ്റ് ഹില്ലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് കേട്ടോ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അത് വേറെ എവിടെയല്ല, നമ്മുടെ പഴശ്ശിരാജ മ്യൂസിയത്തിലാണ്. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, പലർക്കും കോഴിക്കോടുള്ള ഇതുപോലെയുള്ള സ്ഥലങ്ങൾ അറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കോഴിക്കോട് വരുന്നതോ അല്ലെങ്കിൽ കോഴിക്കോട് കാണണമെന്ന് വിചാരിച്ചിട്ട് പുറത്ത് വേറെ ജില്ലയിൽ നിന്നൊക്കെ ആളുകൾ വരുന്ന സമയത്ത് അറിയാതെ പോകുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തോന്നി. അപ്പോൾ നിങ്ങളുടെ സമയം എങ്ങനെ യൂസ്ഫുള്ളായിട്ട് സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഇതുപോലെയുള്ള വീഡിയോസ് കാണുമ്പോഴായിരിക്കും കൂടുതലായിട്ടും മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മുടെ ടൗണിൽ തന്നെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്തിട്ട് സമയം പോക്കേണ്ടതില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ കോഴിക്കോടുള്ള പല സ്ഥലങ്ങളും എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കതൊക്കെ വഴിയെ ഓരോരോ വീഡിയോ ആയിട്ട് അതുമായിട്ട് വരാം. ഇവിടുത്തെ വലിയൊരു പാർക്കിംഗ് സൗകര്യം തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത് തിങ്കൾ അവധിയാണ്. ബാക്കി എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ തന്നെ ഇത് ഓപ്പണിംഗ് ആണ്. അപ്പോൾ ഇവിടെ കുറേ കാസർഗോഡ് നിന്ന് കണ്ണൂരിൽ നിന്നൊക്കെ ആളുകൾ വന്നെന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഈ ഒരു മ്യൂസിയം കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്ന ആൾക്കാർക്കും വന്ന് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഉള്ളിലെ കാഴ്ചകൾ കാണുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് പുറമെയുള്ള ഇവരുടെ ഈ ഗാർഡനിങ് സെറ്റപ്പൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ ഇവിടെ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്. അപ്പോൾ അതിലെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ മുന്നിലായിട്ട് ആക്കിയതാണ്. ഏകദേശം ഒരു 10-15 മിനിറ്റോളം നമുക്ക് നടന്ന് കാണാനുള്ള ഒരു കാഴ്ചയാണ്. രണ്ട് സൈഡിലായിട്ട് കുറേ ചെടികളും പൂക്കളൊക്കെ ആയിട്ട് ഒരുപാട് ബട്ടർഫ്ലൈസൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം കോഴിക്കോട് മറ്റെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വന്ന ആളുകളാണെങ്കിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് തോന്നിയിട്ട് വരുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ് ഇത്. അതുപോലെ തന്നെ ഇവിടെ പല ഭാഗത്തായിട്ട് കുറേ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഇരുന്നൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടും ഒന്ന് കാറ്റ് കൊള്ളാനിരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള അതും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്ക് അവർക്ക് ഒരു ബോറടി ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാർക്ക് പോലെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർക്കും എൻജോയ് ചെയ്യാം, ബോറടി മാറ്റാനൊക്കെ വേണ്ടിയിട്ട് അതും കൂടി കണക്കാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാം. അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ടിക്കറ്റ് റേറ്റ് നോക്കാം. മുതിർന്നവർക്ക് 25 രൂപയും കുട്ടികൾക്ക് 5 രൂപയാണ് ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ചാർജ് ചെയ്യണം. ഫോട്ടോന് 15 രൂപയും വീഡിയോന് 520 രൂപയും കൊടുക്കേണ്ടതാണ്. പിന്നെ അതുപോലെ നമ്മൾ വാഹനങ്ങളായിട്ടാണ് വരുന്നതെങ്കിൽ ബൈക്കിനും കാറിനും ആയിട്ട് ചെറിയൊരു ചാർജ് അവർ ഈടാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്ക് കയറാം. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇനി കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വെറുതെ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, ഒക്കെ ഒന്ന് പെട്ടെന്ന് ഓടിച്ച് കാണിക്കാം.
ഇത്രയൊക്കെയാണ് മ്യൂസിയത്തിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഒരു ഹാഫ് ഡേ സ്പെൻഡ് ചെയ്യാൻ മാത്രം കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇവിടുന്ന് നേരിട്ട് പോകുന്നത് ചുങ്കത്ത് ബട്ട് റോഡ് ബീച്ചിലാണ്. ഇവിടുന്ന് ഒരു 10 മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടി ഇതിൽ ഉൾപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ മ്യൂസിയം കണ്ട് പിന്നെ ബാക്കി സമയം എന്ത് ചെയ്യണമെന്ന് വിചാരിച്ച് ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടുന്ന് തൊട്ടടുത്താണ് ചുങ്കത്ത് ബട്ട് റോഡ് ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാം. ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് കുട്ടികളായിട്ട് വരുന്നവർക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഒരു ബീച്ചാണ് കേട്ടോ. കാരണം ഇതൊരു പാർക്കും ബീച്ചും എല്ലാം കൂടി ഉൾപ്പെടുത്തിയ ഒരു അടിപൊളി സെറ്റപ്പാണ്. നമ്മുടെ കോഴിക്കോട് മെയിൻ ബീച്ചിനെക്കാട്ടും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ബീച്ചാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. കാരണം പൊതുവെ എല്ലാവരും നേരെ കോഴിക്കോട് ബീച്ച് എന്ന് പറയുമ്പം നമ്മൾ ടൗണിൽ മെയിൻ ബീച്ചിലാണ് എല്ലാവരും പോകുന്നുണ്ടാവുക. പലർക്കും ഈ ചുങ്കത്തുള്ള ഈ ഒരു ബീച്ചിനെ പറ്റി അറിയാത്തവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോനെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ അതും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ ബട്ട് റോഡ് ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഗ്രൗണ്ട് എന്ന് പറയുന്നത് കുട്ടികൾ ഫുട്ബോളൊക്കെ കളിക്കാനായിട്ട് വരുന്നതാണ്. അപ്പം നല്ല രസമാണ് ഇവിടെ ഇരുന്ന് കളിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ മഴ ചെറുതായിട്ടൊന്ന് പൊടിയുന്നുണ്ട്. പിന്നെ ഇതാ ഈ കാണുന്നത് മുഴുവൻ കുഞ്ഞു കുഞ്ഞ് തട്ടുകടകളാണ്. എല്ലാം ഇനി വൈകിട്ടാകുമ്പോഴേക്കും ഓപ്പൺ ആവും. അപ്പോൾ നമ്മുടെ കോഴിക്കോടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഫുഡാണല്ലോ അല്ലേ. വെറൈറ്റി ആയിട്ടുള്ള എരിവും മധുരവും ചൂടും തണുപ്പും ഒക്കെ ഉള്ള വെറൈറ്റി ആയിട്ടുള്ള പല ഐറ്റംസും കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നാൽ മതി. ഈ കാണുന്ന ബ്ലൂ കളറിലുള്ളത് മുഴുവൻ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞ് കടകളാണ്. മഴയത് അത്യാവശ്യം നന്നായിട്ട് തന്നെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞങ്ങളൊന്നിവിടെ വണ്ടി സൈഡാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. മിക്ക ദിവസവും ഞങ്ങൾ വരുന്ന സ്ഥലമാണ്. പറ്റുവാണെങ്കിൽ ഇതിൻ്റെ രാത്രിയിലെ കാഴ്ചകളും പകലുള്ള കാഴ്ചകളൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു വീഡിയോ എടുക്കാം. എന്തായാലും നമുക്ക് മാക്സിമം ഇപ്പം ഷൂട്ട് ചെയ്യാൻ നോക്കാം. ഇതാണ് നമ്മുടെ ബീച്ചിൻ്റെ അല്ലെങ്കിൽ ബീച്ച് പാർക്കിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി പുറത്ത് തന്നെ പാർക്ക് ചെയ്യണം. ഉള്ളിലോട്ട് കൊണ്ടുപോകാനുള്ള സൗകര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഉള്ളിലോട്ട് കിടക്കാം. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഫാമിലി ആയിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഇരിക്കാനും കളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അതോടൊപ്പം തന്നെ സൈഡിലായിട്ട് ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, നമുക്ക് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള പാർക്ക് അതിൻ്റെ മുൻഭാഗത്തായിട്ട് അവിടെ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് പോകാൻ ഇപ്പം പറ്റാത്ത അവസ്ഥയാണ്, നല്ല മഴയാണ്. പക്ഷേ ഇവിടുത്തെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഒട്ടും വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല നീറ്റാക്കി തന്നെയാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. ഈ ഒരു ബീച്ചിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. കാരണം ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുണ്ട് നമ്മുടെ വീഡിയോ. അത് മാത്രമല്ല, പിന്നെ നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൽ കൂടുതലായിട്ട് ഈ ഒരു ബീച്ചിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ ഇടാം കേട്ടോ. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ കോഴിക്കോടുള്ള മിക്ക പേരും വരുന്നതായിരിക്കും, അതല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. എന്തായാലും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.